പോകേണ്ടതുകൊണ്ടാണ് ശ്രീ വി കെ ശ്രീകണ്ഠൻ എം പി അതുപോലെ റഹീം വളരെയധികം നന്ദി ഇപ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ വാർത്ത സമയം ഞാൻ ഗവൺമെന്റിനോട് ആവശ്യപ്പെടുകയാണ് അല്ല അതിൽ രണ്ടിനും രണ്ട് വ്യത്യാസമുണ്ട് ബാറുകളിൽ നിന്ന് കഴിക്കുന്നത് ഞങ്ങളത് പരിശോധിച്ചു പെഗ് അടിസ്ഥാനത്തിലാണ് കൊടുക്കുന്നത് അതാകത്തിൽ നിന്ന് കഴിക്കുന്നത് ഇത് ഓൺലൈനിലൂടെയും അല്ലാതെയും പ്രത്യേക കൗണ്ടറിലൂടെ അത് പാഴ്സലായി കുപ്പി നൽകുക എന്നുള്ളതാണ് പാഴ്സലല്ല കുപ്പി കൊടുക്കുക എന്നുള്ളതാണ് ഇത് നിലവിലുള്ള നിയമത്തിൻ്റെ ഒരു ഭേദഗതിയാണ് മൊത്തത്തിൽ സർക്കാരിൻ്റെ മോണോപ്പൊളി ആയിരുന്ന മദ്യവ്യാപാരം സ്വകാര്യ മേഖലയ്ക്ക് പൂർണ്ണമായും എഴുതി കൊടുക്കുന്ന ഒരു നടപടിയാണ് മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ ആവർത്തിച്ച് നിങ്ങളൊക്കെ ചോദിച്ചോ പറഞ്ഞു ഇപ്പോൾ തുറക്കുന്ന കാര്യത്തിൽ എന്താ ഇതിൻ്റെ ആശങ്ക നമ്മൾ വിചാരിച്ചു ഇനി മുഖ്യമന്ത്രിക്ക് ഇത് തുറക്കാതെ ഒരു ഒരു മാറ്റം മനസ്സിനുണ്ടായതുകൊണ്ട് ഇനി ഒരു ചിലർ ചോദിച്ചു മദ്യ നിരോധനത്തിലേക്ക് പോവാണോ ഒന്നാം തീയതി കേന്ദ്രം പറഞ്ഞിട്ടും കേരള ഗവൺമെൻറ് ഇതിന് തയ്യാറാകാതിരിക്കുന്നത് എന്തുകൊണ്ടാണ് പലരും ആശങ്ക നിങ്ങൾ തന്നെ പ്രകടിപ്പിച്ചു ഇപ്പോൾ വസ്തുത മനസ്സിലായില്ലേ അവരുമായിട്ടുള്ള കച്ചവടം പൂർത്തിയായില്ല ചർച്ച പൂർത്തീകരിച്ചില്ല അതുകൊണ്ടാണ് നീണ്ടുപോയത് ഇപ്പോഴും പൂർണ്ണമായിട്ടില്ല അതുകൊണ്ടാണ് ഡേറ്റ് പ്രഖ്യാപിക്കാത്തത് എന്തിന നിയമ ഭേദഗതി അതാണ് അതാണ് തൽക്കാലത്തേക്കാണെന്ന് ആര് പറഞ്ഞു നിയമം ഭേദഗതി വരുത്താൻ തൽക്കാലത്തേക്കല്ല ആർക്കും എന്തോ എന്നും ആകാവില്ല എന്ന് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല അതൊന്നും പറഞ്ഞിട്ടില്ല ഇത് കേരളത്തിലെ മദ്യ വ്യാപാരത്തെ സ്വകാര്യവൽക്കരിക്കാനുള്ള വലിയൊരു നീക്കമാണ് അല്ല നമ്മളതൊന്നും പറഞ്ഞത് ഞങ്ങളത് മദ്യ നിരോധനമല്ലല്ലോ പറയുന്നത് അത് നമ്മുടെ ഗവൺമെന്റ് കാലത്ത് ഇതൊക്കെ തുറന്ന് പ്രവർത്തിച്ചതാണ് അതിനൊന്നും നമ്മളെതിരായതല്ലോ നമ്മൾ പറഞ്ഞത് എന്താണ് ഇതിനെ ഗവൺമെന്റിന്റെ കുത്തകയാണ് ബീവറേജസ് കോർപ്പറേഷൻ അടച്ചുപൂട്ടാൻ സ്ഥിതി ഉണ്ടാവും ഇത് ഞാൻ പറഞ്ഞല്ലോ 18-19 12,400 കോടി രൂപ കേരളത്തിലെ ഗവൺമെന്റിന്റെ ട്രഷറിയിലേക്ക് എത്തിയത് ഇത് ബീവറേജസ് കോർപ്പറേഷനിലൂടെയാണ് ചുരുക്കത്തിൽ ഇനിയും വരാൻ പോകുന്ന ബീവറേജസ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റുകൾ പൂട്ടേണ്ടി വരും ഇല്ല ഒരേ വിലക്കാണ് വിൽക്കുന്നത് മന്ത്രി പറഞ്ഞു അതിന് ചെയ്യേണ്ടത് ബീവറേജസ് കോർപ്പറേഷനിൽ അതിനുള്ള ക്രമീകരണം ചെയ്യാനുള്ളതാണ് അതിന് വേണ്ടിയിട്ട് അത് ചെയ്യാതെ ഇവരുമായിട്ടുള്ള ഒത്തുകളുടെ അടിസ്ഥാനത്തിൽ ഇവരുമായിട്ട് നടത്തിയ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ഈ ഒരു നിയമ ഭേദഗതി അല്ല വേണ്ടത് നിയമ ഭേദഗതി വന്നു കഴിഞ്ഞാൽ അതായ ബേസിക് അല്ല ഇവിടെ കൊടുക്കണമെന്ന് ആർക്കാ നിർബന്ധം എന്തിനാ നിർബന്ധിക്കുന്നത് അല്ല ബീവറേജസിൽ അതിനുള്ള സംവിധാനം ഉണ്ടാക്കിയാൽ മതി അത് ആളുകളുടെ ഡിസ്റ്റൻസ് പാലിക്കാൻ വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളുണ്ട് ഇപ്പൊ എല്ലായിടത്തും അങ്ങനല്ലേ ഇപ്പൊ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടാക്കുന്നില്ലേ ഒരു മിനിറ്റ് അതുകൂടെ കണ്ടുകൊണ്ട് നമ്മൾ ചെയ്യണം ഇപ്പൊ എയർപോർട്ടിൽ ചെയ്യുന്നില്ലേ അതെ അതെ രണ്ടാമത്തെ പോയിന്റാണ് ഞങ്ങൾ പറയുന്നത് തിരക്ക് ഒഴിവാക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം സംവിധാനം ഗവൺമെന്റ് അല്ലേ ആലോചിക്കണ്ടേ പോലീസിനെ നിർത്തി അതൊന്നുമല്ല അതൊക്കെ പ്രായോഗികമാണ് അതൊക്കെ പ്രായോഗികമാണ് ഈ ഇത് കുടിക്കാൻ വരുന്ന ആളുകൾക്കും അറിയാമല്ലോ അവർക്ക് ഈ അസുഖം വരരുതെന്ന് അപ്പൊ അവരും അതൊക്കെ പാലിക്കും മറ്റ് സംസ്ഥാനങ്ങളിൽ ആ ക്രമീകരണം ചെയ്യാത്തത് കൊണ്ട് അതിൽ നിന്ന് പാഠം പഠിച്ച് ഇവിടെ ആ ക്രമീകരണം ചെയ്യണം അതിന് പകരം നിലവിലിരിക്കുന്ന നിയമം മുഴുവൻ മാറ്റി മദ്യവ്യാപാരം മുഴുവൻ സ്വകാര്യ മേഖലയ്ക്ക് തീരെഴുതി കൊടുക്കുന്ന നടപടിയാണോ വേണ്ടേ ഉണ്ടല്ലോ അല്ല ഒരിക്കലുമല്ല
ഒരിക്കലും അല്ല ഉണ്ടാകുമ്പോൾ അതിന് അവരുടെ ടേൺ ഓവർ ടാക്സ് ഉൾപ്പെടെയുള്ള കാര്യത്തിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ് അത് വരാത്തതുകൊണ്ടാണ് ഞാൻ പറയാത്തത് ടേൺ ഓവർ ടാക്സ് അത് വരട്ടെ അത് വരട്ടെ അത് വരട്ടെ അല്ല അതൊക്കെ പറയാം അതൊക്കെ പറയാം അത് ഞാൻ പറഞ്ഞല്ലോ മാർക്സിസ്റ്റ് പാർട്ടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ അല്ല അതിപ്പോഴേ ഞാൻ പറയുന്നില്ല അത് പറയുന്നില്ല അത് അത് പറയാം അവർക്ക് നഷ്ടമല്ല കാരണം അവർക്ക് അതിന്റെ ടേൺ ഓവർ ടാക്സോടെ വരുമ്പോഴേ അത് അറിയത്തുള്ളൂ അത് അതുകൂടെ വരുമ്പോഴാണ് കൃത്യത വരുന്നത് ഇപ്പൊ ആ കിട്ടുന്ന മുഴുവൻ ടാക്സും ബിവറേജസ് നിന്ന് കിട്ടുന്ന മുഴുവൻ ഗവൺമെന്റിലോട്ടാ പോകുന്നത് ഇപ്പോൾ എവർക്ക് പോവാണ് ഒരു ഭാഗം പോയില്ലേ അവർക്ക് പോവില്ലേ അതിന്റെ ആവശ്യം എന്താണെന്ന് ഞാൻ ചോദിക്കുന്നത് അതിന്റെ ആവശ്യം ഇവിടെ എന്ത് ഇവിടെ അല്ലല്ല ബീവറേജസ് കോർപ്പറേഷന് കിട്ടിക്കൊണ്ടിരിക്കുന്ന വരുമാനം നഷ്ടപ്പെടുത്തി ബാറുകാർക്കൊരു സഹായം ചെയ്തു കൊടുക്കേണ്ട എന്ത് അടിയന്തര സാഹചര്യം ഇവിടെ ഉള്ളേ എനിക്കത് മനസ്സിലാവുന്നില്ല നിങ്ങൾ പറയുന്നത് ആൾക്കൂട്ടം കൂടുന്നു ആൾക്കൂട്ടം കൂടുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ക്രമീകരണം വരുത്തണം അത് ചെയ്യുന്നതിന് പകരം വളഞ്ഞ വഴിയിലൂടെ അതെ ഞാൻ പറഞ്ഞു കോവിഡിന്റെ മറവിൽ കേരളത്തിലെ കുത്തക സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് മദ്യവില്പനയെ ഏൽപ്പിച്ചു കൊടുക്കുന്ന നടപടിയാണ് ഇതിലൂടെ ഉണ്ടാകുന്നത് അതിനോട് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല ആ തീരുമാനം സർക്കാർ പൊതുജന താല്പര്യം മുൻനിർത്തിക്കൊണ്ടും സംസ്ഥാന താല്പര്യം മുൻനിർത്തിക്കൊണ്ടും പിൻവലിക്കണം നിങ്ങൾ ബീവറേജസ് തുറന്നു ഞങ്ങൾ അതിനെ എതിർത്തില്ലല്ലോ യു ഡി എഫ് ഗവൺമെന്റ് കാലത്ത് ആ ബീവറേജസ് കൊണ്ടുവന്നു അവിടെ നല്ല ക്രമീകരണം ഉണ്ടാക്കട്ടെ തിരക്ക് കുറയ്ക്കാൻ വളരെ എളുപ്പമല്ലേ എന്ത് ഒരു വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പോ തിരക്ക് കൊടുക്കാൻ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തുകൊണ്ട് ചെയ്താൽ മതി ഒരു പ്രശ്നമുണ്ടാവില്ല അല്ല സർക്കാർ ചോദിച്ചാൽ തീർച്ചയായിട്ടും അത്തരം നിർദ്ദേശങ്ങൾ ഞങ്ങൾ കൊടുത്ത നിർദ്ദേശങ്ങൾ പലതും സർക്കാർ പാലിച്ചിട്ടുണ്ട് സർക്കാർ ഞങ്ങളോട് ചോദിക്കട്ടെ ഞങ്ങൾ പറയുന്ന നിർദ്ദേശം അപ്പൊ അതിന്റെ മറവിൽ കോവിഡിന്റെ മറവിൽ അബ്കാരി നിയമം തന്നെ ഭേദഗതി ചെയ്തുകൊണ്ട് സ്വകാര്യ വാർ മുതലാളിമാരെ സഹായിക്കാൻ വേണ്ടിയുള്ള നീക്കത്തോട് ഞങ്ങൾക്ക് യോജിപ്പില്ല ഇത് തന്നെയാണ് പ്രളയകാലത്ത് ചെയ്തത് ബ്രൂവറികളും ഡിസ്റ്റിലറികളും ഞാൻ ആദ്യം പറയുമ്പോൾ നിങ്ങൾക്കൊന്നും അത് മനസ്സിലായില്ല അവസാനം ബ്രൂവറികളും ഡിസ്റ്റിലറികളും ഗവൺമെന്റ് പിൻവലിച്ചു പോകേണ്ടി വന്നില്ലേ ഈ ഉത്തരവ് പിൻവലിക്കേണ്ടതാണ് ഇത് സംസ്ഥാന താല്പര്യത്തിന് വിരുദ്ധമാണ് സംസ്ഥാനത്തിന് കിട്ടേണ്ട വരുമാന നഷ്ടത്തിലേക്കാണ് ഇത് എത്തുന്നത് സാമൂഹ്യമായ വിപത്തുകൾ ഉണ്ടാക്കാൻ പോകുന്ന ഒന്നാണിത് അതുകൊണ്ട് തന്നെ കോവിഡിന്റെ മറവിൽ ഇത്തരം നടപടികൾ സ്വീകരിക്കുന്നത് ശരിയല്ല എന്തോ പാഴ്സൽ കിട്ടുന്ന മട്ടിൽ ഫുഡ് പാഴ്സൽ കിട്ടുന്നത് പോലെ കിട്ടുന്നത് മട്ടിലാണിത് വളരെ നിസ്സാരവൽക്കരിച്ച് കൊണ്ടിരിക്കുകയാണ് അതൊക്കെ സർക്കാർ തീരുമാനിക്കേണ്ട കാര്യം ഞാൻ പറയേണ്ട കാര്യമാണ് സർക്കാർ ആലോചിക്കട്ടെ അവർക്ക് അതിന്റെ ഗുണമുണ്ട് അല്ലെങ്കിൽ പിന്നെ ഇത്ര ഉത്തരവ് ഇറങ്ങുമോ ബാർ ഉടമകൾ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ അവർ സ്വീകരിക്കണ്ട നമ്മൾ കാണേണ്ട ഒരു കാര്യം ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഇത്തരം ഒരു നടപടിയുമായിട്ട് ഒരു സംസ്ഥാനത്തും ബാറുകൾക്ക് ചില്ലറ വിൽപ്പന കേന്ദ്രം അനുവദിച്ചിട്ടില്ല അനുവദിക്കാൻ പാടില്ലാത്തതാണ് പൂർണ്ണമായും സ്വകാര്യ മേഖലയിൽ നിന്ന് കേരളം അത് പൊതുമേഖലയിലേക്ക് കൊണ്ടുവന്നൊരു കാര്യമാണ് അത് തിരിച്ചു കൊടുക്കുന്നത് ഈ കേരളത്തിൽ അതേ ഞാൻ പറഞ്ഞു വളരെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന ഒരു നടപടിയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല അല്ല അങ്ങനെയാണ് എല്ലാം കൂട്ടാനുണ്ട് എല്ലാം കൂട്ടാനാണ് തീരുമാനിച്ചത് നമ്മളൊരു പെർസെൻറ്റേജ് എങ്ങാണ്ട് കൂട്ട് കുറച്ച് അതിപ്പോ ഞാൻ പറഞ്ഞല്ലോ ഇപ്പൊ അങ്ങനെ നിലപാട് ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ അന്ന് 10% എങ്ങാണ്ട് കുറയ്ക്കാനത് അതെ അതെ ആവശ്യപ്പെട്ടിരുന്നു
വാസ്തവത്തിൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഇത്തരം സോഷ്യൽ മീഡിയയിലൂടെയുള്ള പ്രചരണം വളരെ ദൗർഭാഗ്യകരമാണ്. പ്രവാസികളായിട്ടുള്ളവരും മറ്റു സംസ്ഥാനങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നവരുമായ മലയാളികളെ മരണത്തിന്റെ ദൂതന്മാർ എന്നാണ് ഇപ്പോൾ സിപിഎംകാർ വിളിക്കുന്നത്. അതൊന്നും ശരിയായ നടപടിയല്ല, മനുഷ്യത്വരഹിതമായ നടപടിയാണ്. അവരെന്തിനാണ് അവരെ അങ്ങനെ വിളിക്കുന്നത്? തന്നെയുമല്ല, തങ്ങളുടെ നിയോജക മണ്ഡലങ്ങളിലെ ആളുകൾ വിളിച്ചപ്പോൾ അവരോട് പോയവരാണ് ഷാഫി പറമ്പിലും അല്ലക്കരയും വി കെ ശ്രീകണ്ഠനും അതോടെ ടി എൻ പ്രതാപനും ഒക്കെ. അവരവിടെ അവരെ കാണാൻ പോയതാണ്, അല്ലാണ്ട് ഈ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താനൊന്നും പോയതല്ലോ അവർ. എത്രയോ മന്ത്രിമാർ പോകുന്നുണ്ട്, അതുപോലെ പ്രൈമറി കോണ്ടാക്ട് ഉള്ളവർ മാത്രമേ ക്വാറന്റൈനിൽ പോകേണ്ടതുള്ളൂ. എം പിമാർ പ്രൈമറി കോണ്ടാക്ട് ഉള്ളവരല്ല. അതോടൊപ്പം തന്നെ ഇത്ര മന്ത്രിമാർ ഗൾഫിൽ നിന്ന് വരുന്ന ആളുകളുമായിട്ട് നേരിട്ട് ഇടപഴകി, ഞാൻ പേരൊന്നും പറയുന്നില്ല. അപ്പം ഗവൺമെൻറ്റിൻ്റെ തീരുമാനം ഞങ്ങൾ അംഗീകരിക്കും, അത് വേറെ കാര്യം. മെഡിക്കൽ ബോർഡിൻ്റെ തീരുമാനം അംഗീകരിക്കും, പക്ഷേ രാഷ്ട്രീയ പ്രേരിതമായി ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. രാഷ്ട്രീയമായി ഞങ്ങളുടെ എം പിമാരെയും എം എൽ എമാരെയും ആക്ഷേപിക്കാൻ തക്ക നിലയിലേക്ക് പോകുന്നത് ശരിയല്ല. പാലക്കാട് ജില്ലാ സി പി എമ്മിൻ്റെ സെക്രട്ടറിയുടെ പ്രസ്താവനയ്ക്ക് ശേഷമാണ് ഷാഫി പറമ്പലിനും വി കെ ശ്രീകണ്ഠനും അല്ലക്കരയ്ക്കും രമ്യ ഹരിദാസിനും ടി എൻ പ്രതാപനുമെതിരെ ഈ നടപടിയുമായിട്ട് മുന്നോട്ട് വരുന്നത് എന്നാണ് ഇപ്പം മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അത് ശരിയാണെങ്കിൽ അത് അംഗീകരിക്കാൻ കഴിയില്ല. മെഡിക്കൽ ബോർഡ് അങ്ങനെ പറയുന്നെങ്കിൽ അവർ ക്വാറന്റൈനിൽ പോകട്ടെ എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. ഇതൊരിക്കലും നല്ല പ്രവണതയല്ല, അത് ഒരു തെറ്റായ കീഴ്വഴക്കം ഉണ്ടാക്കുന്ന ഒന്നാണ്. മനുഷ്യത്വരഹിതമായ നടപടികളിൽ മനുഷ്യത്വരഹിതമായ നടപടിയാണിത്. സോഷ്യൽ മീഡിയയിലൂടെ ഈ എം പിമാരെ ആക്ഷേപിക്കാനും എം എൽ എമാരെ ആക്ഷേപിക്കാനും പൊതുപ്രവർത്തകരെ ആക്ഷേപിക്കാനും നടത്തുന്ന ഇത്തരം ശ്രമങ്ങൾ വളരെ ദൗർഭാഗ്യകരമാണ്. ഷാഫി പറമ്പിൽ കോവിഡ് വന്നു എന്ന് പറഞ്ഞ ഒരാൾ ഇത് കൊടുക്കുകയാണ്, സി പി എമ്മിൻ്റെ ഒരു പ്രാദേശിക നേതാവ്. അപ്പോൾ സി പി എമ്മിൻ്റെ പ്രാദേശിക ഘടകങ്ങൾ അവർ സൈബർ സാഹചര്യം സൈബർ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് വളരെ മോശമായ നിലയിൽ എം പിമാരെ എം എൽ എമാരെ മാത്രമല്ല പ്രവാസികളെയും ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ആളുകളെ ആക്ഷേപിക്കുക, അത് തെറ്റായ നടപടിയാണ്. അത് എം പിമാരും എം എൽ എമാരും പറയുന്ന കാര്യങ്ങൾ പോലും മുഖ്യമന്ത്രിക്ക് ശ്രദ്ധിക്കാൻ സമയമില്ല എങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ ധാർഷ്ട്യമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഭരണാധികാരികളുടെ സമീപനങ്ങളാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട് എന്നവർ മനസ്സിലാക്കണം. ഇതെല്ലാം ജനങ്ങൾ വിലയിരുത്തുന്നുണ്ട്. സ്വന്തം നാട്ടിൽ പ്രവാസികൾ തിരിച്ചു വരണ്ട, ഇതര സംസ്ഥാനങ്ങളിൽ കൂടിക്കിടക്കുന്ന ആളുകൾ, കുടുങ്ങിപ്പോയ ആളുകൾ തിരിച്ചു വരാൻ മാർഗമില്ല, പണമില്ലാതെ, മരുന്ന് വാങ്ങാൻ പണമില്ലാതെ, ഫുഡ് വാങ്ങാൻ പണമില്ലാതെ കഷ്ടപ്പെടുന്നവർ തിരിച്ചു വരണ്ട, അവരൊക്കെ മരണത്തിൻ്റെ ദൂതന്മാരാണ് എന്ന നിലയിൽ പ്രചരിപ്പിക്കുന്നത് ശരിയാണോ? ആലോചിക്കേണ്ട കാര്യമാണ്. പ്രതിപക്ഷ നേതാവിൻ്റെ വാർത്താസമ്മേളനമാണ് ഇപ്പോൾ കണ്ടത്. ഇടവേള.